hello, welcome to my channel. ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിക്കുന്ന RCM ബ്രാൻഡിൻ്റെ ഒരു ഫേസ് പാക്കാണ്. ഇന്ന് എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ വെൽക്കം ടു അവർ ചാനൽ. നിങ്ങളെല്ലാവരും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്തുള്ള ബെല്ലൈക്കോണും പ്രസ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വന്ന് ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഈ RCMൻ്റെ ഈ ഫേസ് പാക്ക് നല്ലൊരു ബെനിഫിറ്റ് ഉള്ള ഫേസ് പാക്കാണ്. ഈ ഫേസ് പാക്ക് യൂസ് ചെയ്ത് ഇന്ന് 2 or 3 ടൈംസ് യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയും നല്ലൊരു സ്കിന്നിന് നല്ല സ്മൂത്ത് തരുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഇതിനകത്ത് റോസ് പെറ്റൽ, നീം അങ്ങനെ എല്ലാ കണ്ടൻറ്റും ഉള്ള ഒരു ഫേസ് പാക്ക്. ഇത് ഓൾമോസ്റ്റ് ഒരു 28 കണ്ടൻറ്റ് ഉള്ള ഒരു ഫേസ് പാക്കാണ്. നല്ല ബെനിഫിറ്റ് ഉള്ള ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഫേസ് പാക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ പ്രൈസ് ലിസ്റ്റിനകത്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ പോയി ചെക്കൗട്ട് ചെയ്യാം. ഇന്നലെ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആയിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെ സൈഡിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. താങ്ക് യു ഫോർ യുവർ സപ്പോർട്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ ഇഫ് യു ലൈക്ക് മൈ വീഡിയോ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. താങ്ക് യു.